السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനമുള്ള സദാതികൾ, പ്രിയങ്കരനായ സമസ്തകാല ജമീയത്തുലമ, കേന്ദ്ര മുശാവറ സാരഥി കൂടിയായ ബഹുമാനപ്പെട്ട മഞ്ഞപ്പറ്റ ഉസ്താദ്, ഇവിടുത്തെ മുദരിസ് സഖാഫി ഉസ്താദ് അവർ, മറ്റു പണ്ഡിതന്മാർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ കുറേ പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ രാമനാട്ടുകാരെ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് കാരാട് പരിപാടി കഴിഞ്ഞ് ലാസ്റ്റായി ഇവിടെ എത്തിയതാണ്. കൂടുതലൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ തന്നെ ക്ഷീണമുണ്ട്, പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ കഴിയുന്നിടത്തൊക്കെ പരിപാടിക്ക് പോകും. അങ്ങനെ അൽഹംദുലില്ലാഹ് ലാസ്റ്റാണെങ്കിലും ഇവിടെയും എത്തി ഈ പരിപാടിയിൽ പങ്കെടുത്തു പോവുക എന്ന ഉദ്ദേശത്തിൽ ആണ് ഞാൻ എഴുന്നേറ്റുന്നത്. ബഹുമാനപ്പെട്ട പുല്ലാറ് സഖാഫി ഉസ്താദിൻ്റെ ദർസിൻ്റെ 30-ാം വാർഷികമാണ്. ഇന്നിവിടെ നമ്മുടെ നാട്ടിലും അദ്ദേഹത്തിന് ദർശനമിച്ചത് 10 വർഷം. ഇവിടെ ഈ പള്ളി ഉദ്ഘാടനത്തിൻ്റെ ദിവസം എനിക്കെത്താൻ കഴിഞ്ഞില്ല. ശേഷവും പിന്നെ അന്ന് ഒരു പരിപാടിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഈ പരിപാടിക്ക് എന്തായാലും എത്തണം എന്ന് വെച്ചാണ് ഞാനിപ്പോൾ അവിടുന്ന് ഓടി ഇവിടെ എത്തിയത്. ഇവിടെ നടക്കുന്ന സംഗതിയാണെങ്കിലോ പുല്ലാർ ഉസ്താദിൻ്റെ ദർസിൻ്റെ ഭാഷ, അത് ചെറിയ ഒരു സംഗതിയല്ല. പരിശുദ്ധ ദീൻ എവിടെ ഉയർന്നു നിൽക്കുന്നോ അവിടെ ഒക്കെ ദർസിൻ്റെ സാന്നിധ്യമുണ്ട്. ദർസ് നടക്കുന്ന രാജ്യങ്ങളിലാണ് ഇസ്ലാമിൻ്റെ ചലനം കാണുകയും, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഒരു പ്രത്യേക അറിവിനെ കുറിച്ചാണ് അൽ ഇൽമു എന്ന് പറഞ്ഞത്. ഏതാണ് ആ ഇൽമ്? അൽ ഇൽമുൽ മബ്ഊസു ബിഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു ഇൽമുമായിട്ടാണോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു ഈ ലോകത്തേക്ക് നിയോഗിച്ചത്, ആ ഇൽമു, അത് ഇസ്ലാമിൻ്റെ ജീവാണ്. ആ ഇൽമില്ലെങ്കിൽ അവിടെ ഇസ്ലാമിൻ്റെ ജീവില്ല, ആ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഈ രാജ്യങ്ങളൊക്കെ പഴയ കാലം മുതൽക്ക് തന്നെ പള്ളി ദർസുകൾ സജീവമായി നടന്നിരുന്ന രാജ്യങ്ങൾ, ഇന്നത്തെ പോലെ ശാസ്ത്രീയമായ രീതിയിൽ മദ്രസ സംവിധാനങ്ങളും
ക്ലാസ്സുകളും അതിനുള്ള പാഠപുസ്തകങ്ങളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നതിൻ്റെ എത്രയോ മുമ്പ് നമ്മുടെ രാജ്യത്ത് പള്ളി ദർസ് ഉണ്ട്. ആ പള്ളി ദർസിൻ്റെ കാരണം കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇസ്ലാമിനുള്ള ആ ചലനം വേറെ ഒരു രാജ്യത്തും നമ്മൾ കാണില്ല. ഇപ്പൊ കേരളത്തിൽ നമ്മുടെ ഈ പ്രദേശങ്ങളാണ് ദീനിയായ വിജ്ഞാനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉള്ള സ്ഥലങ്ങൾ. മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, ഇനി അങ്ങനെ കുറച്ചങ്ങോട്ട് പോയാൽ അങ്ങനെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലൊക്കെ അൽഹംദുലില്ലാഹ് ദീനിയായ അറിവ് സാധാരണക്കാർക്ക് വരെ പഠിപ്പിച്ചു കൊടുക്കുന്ന സംവിധാനം സമസ്ത ജമിയത്തുൽ ഉലമാ സംവിധാനിച്ചതനുസരിച്ച് മദർസ നടക്കുന്നു. ഈ മദർസ രംഗത്ത് നിലവിൽ വരുന്നതിന് മുമ്പും മദർസയുടെ അതേ രൂപത്തിൽ ഒരു ഓത്തുപള്ളി സിസ്റ്റം നമ്മുടെ രാജ്യത്ത് പഴയ കാലം മുതൽക്കുന്നുണ്ട്. ഈ കാരണം കൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ പോയാൽ കാണുന്നതിലുപരി സാധാരണക്കാരിൽ ഇസ്ലാമിൻ്റെതായ സ്വഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതേ സ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ പാലക്കാട് ജില്ല തന്നെ തമിഴ്നാടിനോട് അടുത്ത ഭാഗത്തെത്തുമ്പോൾ അവിടെ ദർസും സംഗതിയും ഒന്നുമില്ല. ജനങ്ങൾക്ക് ഇസ്ലാമികമായി ഒന്നും അറിയൂല. അതേപോലെ തന്നെ നമ്മുടെ വടക്കൻ രാജ്യങ്ങളിൽ കാസർഗോഡ് കഴിഞ്ഞ് മംഗലാപുരത്തിന് കുറച്ചും കൂടി ഭാഗം അന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമാർ 10-60 വർഷം മുമ്പ് മംഗലാപുരത്തിനോടടുത്ത ഉള്ളാൾ ദർസ് നടത്തിയ കാരണം കൊണ്ട് കുറെ ആരിമീങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആരിമീങ്ങളെ ദർസും സംഗതിയൊക്കെ അവിടെ നടക്കുകയാണ്. അതുകൊണ്ട് കുറച്ചു കാലമായിട്ട് ഉടുപ്പിക്ക് ഇപ്പുറമുള്ള സ്ഥലം ആ ഭാഗങ്ങൾ മംഗലാപുരമൊക്കെ ഉൾപ്പെടെ ദീനീയായ പരിവേശങ്ങൾ കുറച്ചുണ്ട്. മദർസയുണ്ട്, പള്ളി ദർസുണ്ട്. അങ്ങനെ അതങ്ങോട്ട് മാറ്റിവെച്ചാൽ പിന്നെ വിശാലമായ ഇന്ത്യ രാജ്യത്ത് എത്ര സൈറ്റുകളുണ്ട്. നമ്മുടെ ഇരട്ടി ആളുകളുള്ള യു പിയിലും കണ്ടമാനം മുസ്ലിങ്ങൾ അവിടെ ഉണ്ട്, മുസ്ലിങ്ങളുള്ള ഒരുപാട് സ്ഥലം ഉണ്ട്. പക്ഷേ അവരും ഇസ്ലാമുമായി പേരിൻ്റെ ബന്ധമല്ലാത്ത ഒരു ബന്ധമില്ല. അവർക്ക് എന്താണ് ഇസ്ലാം അറിയില്ല, ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങൾ അവർക്കറിയില്ല, ഈമാൻ കാര്യങ്ങൾ. ഇസ്ലാമിൻ്റെ കർമ്മങ്ങളെ കുറിച്ച് അറിയോ, അതും അറിയില്ല. ഇസ്ലാം കാര്യം എന്ന് പറയുന്നത് അതും അറിയില്ല. ഇസ്ലാമിൻ്റെ സ്വഭാവങ്ങൾ, രീതികൾ, ഇതെല്ലാം അതും പഠിച്ചിട്ടില്ല. ഒന്നും അറിയാത്ത ജനങ്ങൾ കേവലം ഭൗതികമായ അറിവ് മാത്രം. രാവിലെ കുട്ടികൾ മദർസയിലേക്ക് പോകുന്ന സമയം ആ സ്ഥലത്തൊന്നും മദർസയില്ല. നമ്മുടെ രാജ്യത്ത് രാവിലെ മദർസയിലേക്ക് പറഞ്ഞേക്കും, അത്ര നേരത്തെ മദർസയിലേക്ക് ആക്കുന്ന പരിപാടി ഇവിടെ ഉണ്ട്. കുട്ടികളെ എഴുന്നേക്കുമ്പോൾ തന്നെ 7-8 മണിയൊക്കെ ആവും. കാരണം സുബഹി നിസ്കാരം ആ വാപ്പാർക്കും പരിചയമില്ല, അവരും വാപ്പാർക്കും പരിചയമില്ല, പിന്നെ എങ്ങനെ കുട്ടികൾക്ക് പരിചയമുണ്ടാവുക. ദീനിയായി ഒരു ബന്ധവുമില്ലാത്ത രാജ്യങ്ങൾ പേരിട്ട് മുസ്ലിങ്ങളാ. ഞാൻ ഇപ്പം അടുത്ത ദിവസം മഹാരാഷ്ട്രക്കടുത്ത് ഒരു പ്രദേശത്ത് അവിടെയുള്ള ജനങ്ങൾ ഒക്കെ ഷാഫി മദ്ഹബര, പക്ഷേ ഇസ്ലാമുമായി ഒരു ബന്ധവും അവർക്കില്ല, അറിയൂല.
വീടുകളെയൊക്കെ മതസൗഹാർദ്ദം എന്ന പേരിൽ ആ വീടിൽ കയറി ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത് യേശുവിൻ്റെ ഫോട്ടോ, അത് കഴിഞ്ഞാൽ ഏതെങ്കിലും വിഗ്രഹങ്ങളുടെ പേരിൽ അവരുടെ പേരും ഫോട്ടോ, അതിൻ്റെ അപ്പുറം മുസ്ലിങ്ങളുടെ ആസ്ഥാനമായ മസ്ജിദുൽ ഹറാമിൻ്റെ കഅബയുടെ ഒക്കെ ചിത്രം, അല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ റവാ ഷെരീഫിൻ്റെ ഫോട്ടോ, അതിങ്ങനെ മൂന്ന് മാതിൻ്റെ മേലെ ചെല്ലുക. അത് മതസൗഹാർദ്ദത്തിൻ്റെ പേരിലാണ് ഈ ഒരു സാധനം. ഇതല്ലാത്ത ഒന്നും അവർക്ക് ദീനിയായി നിസ്കാരമോ അതുമായി ബന്ധപ്പെട്ട അമലുകളോ ഇനി നോമ്പോ അതൊന്നും ഇല്ല. കാരണം അറിയില്ല, ഒന്നും അവർക്കറിയാൻ വഴിയില്ല. ഇത് നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണാത്തത്, നമ്മുടെ മുൻകാല അലിമിങ്ങൾ പഴയ കാലം മുതൽക്ക് തന്നെ ഇവിടുത്തെ സാധാരണക്കാർക്കും ദീനിയായ തൻ്റെ ഇടവും അറിവും ബോധവും വേണം എന്ന് വെച്ചുകൊണ്ട് അവർ അന്ന് ഉണ്ടാക്കിയ ഇന്നത്തെ പോലെയുള്ള ശാസ്ത്രീയമായ രീതിയൊന്നുമില്ലെങ്കിലും അന്നത്തെ ആ രീതിയിലുള്ള ഓത്തുവള്ളി ഇപ്പോഴുള്ള മദർസൻ്റെ രീതി തന്നെ. അൽഹംദുലില്ലാ, ഏതായിരുന്നാലും ആ ഒരു കാരണം കൊണ്ട് തന്നെ ദീനിയായി സാധാരണക്കാർക്കും പഠിക്കാനുള്ള സൗകര്യങ്ങൾ പണ്ട് കാലം മുതൽക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ തുറച്ച ഒന്ന് ലേശം ഉള്ളോട്ട് വലിഞ്ഞ പോലെയാണ്. കാരണം ഭൗതികമായ പഠനത്തിന് വേണ്ടി സമയം കണ്ടെത്താം എന്ന നിലക്ക് പലപ്പോഴും മദർസാ സംവിധാനങ്ങൾ ഇല്ലായ്മ വരെ ചെയ്യുന്നിടത്തേക്ക് ഇപ്പം മുസ്ലിം എടുത്തിട്ടുള്ളത്. മൂന്നാം ക്ലാസ് വരെ നാലാം ക്ലാസ് വരെ ഒക്കെ പഠിക്കുന്നുള്ളൂ, പിന്നെ സ്കൂൾ പോകണം. സ്കൂളിൽ ഒരു കാരണവശാലും അങ്ങനെ ഭിന്നിച്ചുകൂടാ. ഈ ഒരു കാരണം പറഞ്ഞ് കുട്ടികളെ ദീനിയായ പഠനം തന്നെ പറ്റേ ഇല്ലാതാക്കുന്ന അവസ്ഥ വന്നുപോയാൽ ഇവിടെയും അതേ രാജ്യത്തെ പോലെയാവും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇസ്ലാം അവതരിച്ച രാജ്യമല്ലേ മക്ക മദീന അടക്കമുള്ള സൗദി അറേബ്യ? എന്താണ് ഇപ്പം അവിടുത്തെയും സ്ഥിതി? ദീനുമായി പരിചയമില്ലാത്തതുപോലെയാണ് ചില പ്രദേശങ്ങളെ. ഞാൻ ഓർക്കുന്നു, തായിഫിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എറിഞ്ഞ സ്ഥലമല്ലേ നമുക്കറിയില്ലേ? ആ തായിഫിലൂടെ വിനീതനായ ഞാനും എൻ്റെ കൂടെ ഇവിടുന്ന് പോകുന്ന ഒരാളും അവിടെയല്ല, നമ്മുടെ സഹകാരികളായ രണ്ടു മൂന്നാളും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് രാവിലെ 9 മണി സമയത്ത് ആ ടൗണിലൂടെ നടന്നു പോകുമ്പോൾ ഒരു തട്ടിൻ്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി എറിഞ്ഞു. ഞങ്ങൾ കണ്ടാണ് എറിഞ്ഞത്. എന്തുകൊണ്ടാണെന്ന്, ചീഞ്ഞ തക്കാളി വന്നു. ആ ഏറ് വന്ന് എൻ്റെ പുറത്തുകൊണ്ട്. അപ്പം എന്താ നോക്കുമ്പോൾ ഈ കുട്ടികൾ എറിഞ്ഞ് കൈയൊടിച്ചിരിക്കണം. അപ്പം ആ മുസ്ലിം കുട്ടികളാണ്. നമ്മുടെ നാട്ടിൽ എത്ര പ്രകൃതിയുള്ള കുട്ടികളാണെങ്കിലും അത് ചെയ്യില്ല, പോകുന്ന ആളുകളെയൊക്കെ നോക്കില്ല. അപ്പം ഇങ്ങനെ ദീനിയായി ഒരു സംസ്കാരവുമില്ല, വേണ്ട ഒരു മനുഷ്യ സംസ്കാരവുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ള രാജ്യങ്ങളാണ് പറയുമ്പോൾ ദീൻ അവതരിച്ച രാജ്യമാണ്. മക്കയിലും മദീനയിലും നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹുവിൽ നിന്ന് വഹീ ദിവ സന്ദേശം ലഭിച്ച സ്ഥലങ്ങൾ പ്രദേശങ്ങളിലെ ആ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തൊന്നും അങ്ങനെ ഇസ്ലാമികമായി അത്ര ഇതില്ലെങ്കിലും ഇങ്ങനത്തെ പ്രവൃത്തി കാണൂല.
അപ്പോൾ നമ്മൾ മുൻഗാമികളായ ആളുകൾ കുട്ടികൾക്ക് കൊടുത്ത ഒരു ഇഷ്ടം പോലത്ത അതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും അവിടെ ഇല്ല എന്നാണ് അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് അള്ളാഹു വലിയ നിഅമത്താണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു അത് നനത്തി അതിനാവശ്യമായ വലിയൊരു സംഗതിയാണ് പള്ളി ദർശനം. ചെറുതല്ല, അതാണ് കേരളത്തിലുള്ളത് പോലെ ലോകത്തെവിടെയും ഇന്ന് പള്ളി ദർശനം. പഴയ കാലത്ത് പള്ളി ദർശനം എല്ലാ അറിവനും അന്ന് പള്ളി ദർശനം. ഇസ്ലാമികമായി ലോകത്ത് ചരിത്രം നോക്കിയാൽ ആദ്യത്തെ ദീനീ ഉലൂമുകൾ അറിവുകൾ പകർന്നു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംവിധാനിച്ച പള്ളി ദർശനം. ആ പള്ളി ദർശന്റെ അന്നത്തെ ചിട്ടയാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ തുറക്കുന്നത്. എന്നാ വീടുകളിൽ നിന്ന് ഭക്ഷണം കൊടുക്കുക, ഒരാൾക്ക് കഴിയോ ഒരാൾക്ക് കൊടുത്തോ രണ്ടാൾക്ക് കഴിയോ കഴിയുന്നത് പോലെ കൊടുക്കുക. അപ്പോ 10 പേർക്ക് വരെ ഓരോ വീട്ടിൽ നിന്ന് ചെലവെടുത്തിരുന്ന സ്വഹാബികളുണ്ടായി. അങ്ങനെയല്ലേ നമ്മുടെ ദിവസങ്ങളൊക്കെ? ഇപ്പൊ ഞാൻ ചമ്മാട് നിൽക്കുന്നെന്ന് 175-200 കുട്ടികളവിടെ പഠിക്കുന്നു. അതൊക്കെ വീടുകൂടി നിന്ന് ഭക്ഷണം കൊടുക്കണം അല്ലേ. മുദരിസ്മാർക്ക് ഞങ്ങൾ 9 മുദരിസ്മാരുണ്ട്, ചെറുതും വലുതുമായിട്ട് എല്ലാവരും. ഈ 9 ആൾക്കും നീണ്ട 9 വർഷക്കാലം ബഹുമാനപ്പെട്ട എം.എൻ. സേതലബിഹാജിയുടെ വീട്ടിൽ നിന്നാണ് രാവിലത്തെ നാസ്തയും ഉച്ചഭക്ഷണവും രാത്രി എന്നും ഒരു ഒരു വീട്ടിൽ. അങ്ങനെ സിദ്ദീഖാജിൻ്റെ വീട്ടിൽ 9 പേർക്ക് മുത്തലിമീങ്ങൾക്ക് അവിടെ ഭക്ഷണം. ഇങ്ങനെ ധാരാളം വീടുകൾ ഭക്ഷണം കൊടുത്ത് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു. അത്രയും തോനാടുകളൊക്കെ നിർത്തിയത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ ദർസ് ഒരു പ്രയാസം കൂടെ നടത്താൻ കഴിയും. അൽഹംദുലില്ലാഹ്, ഇനിയും അത് വലുതായി വലിയ ദർസായി മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള ശേഷിയും ശേംസിയും എല്ലാം ബഹുമാനപ്പെട്ട സക്കാവി ഉസ്താദിനുണ്ട്. നിങ്ങൾ അതിനൊക്കെ വേണ്ട രീതിയിൽ സഹകരിച്ചു കൊടുക്കണമെന്ന് ഒറ്റവാക്കിൽ ഓർമ്മപ്പെടുത്തി നമ്മുടെ ദർശന അല്ലാഹു നിലനിർത്തട്ടെ. അതിൻ്റെ ആ ഇജ്ജത്തും അതിൻ്റെ ആ ബഹുമതിയും അതൊക്കെ നാം നിലനിർത്തി പോരുമ്പോൾ അല്ലാഹു തആല അതിൻ്റെ എല്ലാ ബർക്കാത്തുകളും നമുക്കും തരട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇത് ഉദ്ഘാടനമായി നിങ്ങളെ വെച്ചതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ഖുർആൻ വായിക്കും കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.